ഹലോ ഫ്രണ്ട്സ്, വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചില്ല് ചിക്കൻ സാലഡാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇതിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർക്കാം. ഞാൻ ഇതിലേക്കായിട്ട് ഒരു ഇളയ കുക്കുംബറും ഒരു ക്യാരറ്റും ഒരു തക്കാളിയും 2 ലെറ്റസ് ലീവ്സാണ് എടുത്തിട്ടുള്ളത്. ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് വേവിച്ചെടുത്ത ചിക്കൻ സ്ട്രിപ്സ് 1/2 കപ്പ് നമുക്ക് ഈ സാലഡിലേക്ക് ആവശ്യമുണ്ട്. നമ്മുടെ അടുത്തിരിക്കുന്ന ലെഫ്റ്റ് ഓവർ ഗ്രില്ല് ചെയ്ത ചിക്കൻ നമുക്കിതിനായിട്ട് ഉപയോഗിക്കാം. ബോയിൽ ചെയ്തെടുക്കുന്ന ചിക്കൻ പീസസിനേക്കാൾ കുറച്ചുകൂടി ടേസ്റ്റിയറാണ് ഈ ഗ്രിൽഡ് ചിക്കൻ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അടുത്തതായിട്ട് ഈ സാലഡിന് ആവശ്യമായ വെജിറ്റബിൾസ് എല്ലാം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഏകദേശം 1 സെൻറ്റിമീറ്റർ വരുന്ന ക്യൂബാക്കിയാണ് നമുക്ക് എല്ലാം അരിഞ്ഞെടുക്കേണ്ടത്. വളരെ ടെൻഡറായിട്ടുള്ള ക്യൂക്കുംബർ ആയതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ തൊലി കളയാത്തത്. തൊലി കളഞ്ഞിട്ടാണ് അരിയാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ക്യാരറ്റ് തൊലി നീക്കി കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ ചെറിയ പീസസാക്കി മുറിച്ചെടുക്കണം. അടുത്തതായിട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തക്കാളിയും ഈ ക്യാരറ്റിൻ്റെയും ക്യൂക്കുംബറിൻ്റെയും അതേ അളവിൽ തന്നെ മുറിച്ചെടുക്കണം. പല കളറിലുള്ള ക്യാപ്സിക്കമൊക്കെ നമുക്ക് ഇതുപോലെ അരിഞ്ഞ് സാലഡിൽ ചേർക്കാവുന്നതാണ്. ഗ്രിൽ ചെയ്ത ചിക്കൻ പീസസും ഇതേപോലെ തന്നെ മുറിച്ചെടുക്കണം. മുറിച്ചെടുത്ത എല്ലാ ഇൻഗ്രീഡിയൻസും നമുക്കിനി ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായി തണുപ്പിച്ചെടുക്കണം. ഈ സാലഡിലേക്ക് നമുക്കിനി ഉപ്പും മയണൈസും ഗ്രീൻ ചില്ലി മാത്രമേ ചേർത്ത് മിക്സ് ചെയ്യാനുള്ളൂ. പക്ഷേ അത് നമ്മൾ സെർവ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് മാത്രമേ ചെയ്യാവൂ. ഒരു 1.5 ടേബിൾ സ്പൂൺ മയണൈസിലേക്ക് ഞാൻ 2 ചെറുതായിട്ടരിഞ്ഞ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞ് തണുപ്പിച്ച പച്ചക്കറികളും ചിക്കനും ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. മയണൈസിൻ്റെ ഒരു ചെറിയ ഉപ്പും പുളിയും ഒക്കെ ഉള്ളതുകൊണ്ട് ഇതിലേക്ക് യൂഷ്വലി ഉപ്പൊന്നും ചേർക്കേണ്ടി വരില്ല. നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർക്കുക. നന്നായിട്ടൊന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക. ഇത് സെർവ് ചെയ്യാനായിട്ട് നല്ലൊരു ഡിഷ് എടുത്തിട്ട് ഇതിനെ ലെറ്റസ് ലീവ്സ് വെച്ചിട്ട് ലൈൻ ചെയ്യാം. ഇതിൻ്റെ നടുവിൽ കട്ടിയുള്ള ഭാഗം നമുക്ക് മുറിച്ച് മാറ്റാം. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സാലഡ് ഇതിൻ്റെ മേലേക്ക് നമുക്ക് നിരത്താം. മയണൈസ് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ സാലഡ് അധികം നേരം വയ്ക്കാൻ പറ്റില്ല. കാരണം പച്ചക്കറിയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് അത് വളരെ ലൂസായി പോകും. അതുകൊണ്ടാണ് സെർവ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് മാത്രമേ മയണൈസ് ചേർത്തിട്ട് മിക്സ് ചെയ്യാവൂ എന്ന് പറഞ്ഞത്. അപ്പോൾ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാവുന്ന സാലഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ ബൈ.